നിമയത്ത് എൻ്റെ ആത്മ സുഹൃത്തായ മിസ്റ്റർ പി രാകേഷ് യൂണിവേഴ്സൽ സിനിമാസ് അദ്ദേഹം ഞാനുമൊക്കെ ഒരേ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു സീനിയർ എന്ന് തോന്നുന്നു ആ സിനിമയിൽ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു കാലഘട്ടം നല്ല സിനിമകൾ ഇഷ്ടപ്പെട്ടിരുന്ന നിർമ്മിച്ചിരുന്ന രാകേഷ് ഞാനൊരു വളരെ നല്ല ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ സിനിമ മേരി ആവാസിനോ സന്തോഷാൽ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയും ഒരു രഹസ്യമായിട്ടൊരു പ്രീവ്യൂ കാണുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അത് അദ്ദേഹത്തിൻ്റെ എന്നിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം എന്നെ വിളിച്ചത്. പക്ഷേ ഒറ്റ സ്റ്റെപ്പിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രീവ്യൂ തിയേറ്ററിൽ ഞാനിന്ന് കണ്ടു. ഞാനും മേനക സുരേഷ് കുമാറിൻ്റെ വൈഫ് മേനക ചേച്ചിയുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്. അതിനു മുമ്പ് ഇതിൻ്റെ ഒരു ട്രെയിലർ കട്ട് ഫിലിം കട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചിരുന്നു. പുള്ളി വളരെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതിൻ്റെ ട്രെയിലർ കട്ടും കാര്യങ്ങളും ഈ സിനിമ കാണണം എന്നുള്ള ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ സിനിമ കാണുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു സംഭവം ഇതിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ജയൻ വളരെ നാളുകളായിട്ട് ഞാൻ അറിയാം അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റനും വെള്ളവും എല്ലാം കഴിയുമ്പോൾ എന്നെ പ്രീവ്യൂവിൽ അദ്ദേഹം വിളിക്കും. ഞാൻ അദ്ദേഹത്തിന് വിളിച്ചാൽ എൻ്റെ അപ്രീസിയേഷൻസ് പറയും. അത് ഞാൻ പറയുന്ന അതേ സെൻസിലെടുക്കുകയും എന്നോട് അതിനുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. പിന്നെ മഞ്ജു എൻ്റെ ഒരു ഫാമിലി സുഹൃത്താണ്. ഒരു കലാകാരിയോ അല്ലെങ്കിൽ ഒരു സിനിമ എന്നും ബന്ധമല്ല. ഒറ്റ സിനിമയിലെ മഞ്ജു എൻ്റെ സിനിമയിൽ വന്നിട്ടുണ്ട് സഫറിൽ പത്തിന്. തീർച്ചയായിട്ടും അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ മഞ്ജു ഉണ്ടാകും. അത് ഞാനും സ്ഥിതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിളിച്ച് ഞാൻ വരുത്തും. അത് മഞ്ജുവിൻ്റെ ഇടയിലേക്കുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. പക്ഷേ ഈ കോമ്പിനേഷനിൽ ഞാൻ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വളരെയധികം ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളതിനുണ്ട്. പ്രത്യേകിച്ച് കുറേ സംഭാഷണങ്ങൾ അതിൽ കുറിക്കൊള്ളുന്ന മാതിരി മനസ്സിൽ തട്ടി. പ്രത്യേകിച്ച് മഞ്ജുവിൻ്റെ ഒരു ബോർണസിൽ കൂടെ വരുന്ന സംഭാഷണങ്ങൾ ഇപ്പോൾ ട്രെയിലറിൽ കണ്ടു കാണും. അത് ഒരു ടീസർ. അതേമാതിരി രണ്ടു മൂന്ന് സന്ദർഭങ്ങളിൽ മനസ്സിനെ തൊടുന്ന ആ വാക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് മഞ്ജു അത് പ്രസന്റ് ചെയ്യുമ്പോൾ അത് ജീവിതത്തിൽ എവിടെയൊക്കെയോ കുറിച്ചു വെക്കണമെന്ന് തോന്നിയിരുന്നു. ഇതിലെ ഗാനങ്ങൾ എം ജയേന്ദ്രൻ്റെ നല്ല സുഹൃത്താണ്. ഞാൻ ഗാനങ്ങൾ ഇത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് ഹരിനാരായൺ. ഈ അടുത്ത് ഞാൻ നിർമ്മിച്ച മൂന്ന് സിനിമകളിലും ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറി എന്ന സിനിമകളുടെ ലിറിസിസ്റ്റാണ്, ഗാന രചയിതാണ്. ഗിരീഷ് മുത്തഞ്ചേരിയും കൈതപ്പുറവും ഒക്കെ എനിക്ക് സിനിമകൾക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിനോട് കിടപിടിക്കുന്ന ഒരു ഗാനരചയിതാവാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ സിമ്പിളായിട്ടുള്ള ഈ വരികൾ ഇപ്പം നമ്മൾ ട്രെയിലറിൽ അല്ലെങ്കിൽ മറ്റേ ഇതിൽ കട്ട് ചെയ്ത ആ ഗാനം കാറ്റത്തൊരു കൂട് എന്ന് പറയുന്ന ഗാനം ഭയങ്കര ഹൃദയസ്പർശിയായിട്ടുള്ള വരികളാണ്. ട്യൂണിങ്ങിന് പുറമെ അതിൻ്റെ വരികൾ വളരെ നല്ലത് തന്നെയാണ്. അത് സൂപ്പർ ഹിറ്റ് ആകുകയും ചെയ്യും. കൈപ്പ് ഹിറ്റായി കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.